നമസ്കാരം. ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് വാഹനം ഓടിക്കാവുന്ന രാജ്യങ്ങൾ ഏറെയാണ്. അമേരിക്കൻ ഐക്യനാടുകൾ മുതൽ ലോകമെമ്പാടുമുള്ള വിവിധ രാജ്യങ്ങളിൽ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ചും നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാൻ സാധിക്കും. അത്തരത്തിൽ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് വാഹനം ഓടിക്കാൻ സാധിക്കുന്ന 21 രാജ്യങ്ങൾ ഇതാ. ജർമ്മനി. ജർമ്മനിയിൽ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് 6 മാസം വരെ വാഹനം ഓടിക്കാം. എന്നാൽ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ജർമ്മൻ കോപ്പി ആയിരിക്കണം കയ്യിൽ ഉണ്ടായിരിക്കേണ്ടത്. അടുത്തത് യുണൈറ്റഡ് കിങ്ഡം. യുണൈറ്റഡ് കിങ്ഡത്തിൽ 1 വർഷം വരെ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് വാഹനം ഓടിക്കാം. സ്കോട്ട്ലാൻഡ്, ഇംഗ്ലണ്ട്, വെൽസ് എന്നിവിടങ്ങളിലും വാഹനം ഓടിക്കാം. ഓസ്ട്രേലിയ. ഓസ്ട്രേലിയയിൽ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് 3 മാസം വാഹനം ഓടിക്കാം. ഇംഗ്ലീഷ് ഭാഷയിലായിരിക്കണം ഡ്രൈവിംഗ് ലൈസൻസ് എന്ന് മാത്രം. കൂടാതെ ഇന്ത്യയിലെ ഡ്രൈവിംഗിന് സമാനമായ ഓസ്ട്രേലിയയിലും റോഡിൻ്റെ ഇടതുവശത്തു കൂടെയാണ് ഡ്രൈവിംഗ് ചെയ്യേണ്ടത്. അടുത്തത് ന്യൂസിലാൻഡ്. ന്യൂസിലാൻഡിൽ എത്തുന്നവർക്ക് അതത് രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് 1 വർഷം വരെ വാഹനം ഓടിക്കാം. അടുത്തതായി സ്വിറ്റ്സർലാൻഡ്. സ്വിറ്റ്സർലാൻഡിൽ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് 1 വർഷം വരെ വാഹനം ഓടിക്കാം. വാഹനം വാടകയ്ക്ക് എടുത്ത് ഓടിക്കുന്നതിനും അനുമതിയുണ്ടാവും. അടുത്തത് സൗത്ത് കൊറിയ. സൗത്ത് കൊറിയയിലും 1 വർഷം വരെ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് വാഹനം ഓടിക്കാം. ഇംഗ്ലീഷിലുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ആയിരിക്കണമെന്ന് മാത്രം. അടുത്തത് സ്വീഡൻ. സ്വീഡനിൽ വാഹനം ഓടിക്കണമെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഇംഗ്ലീഷിലോ സ്വീഡിഷിലോ ജർമ്മനിയിലോ ഫ്രഞ്ചിലോ നോർവീജിയനിലോ ആയിരിക്കണമെന്ന് മാത്രം. അടുത്തത് സിംഗപ്പൂർ. സിംഗപ്പൂരിൽ 1 വർഷം വരെ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് വാഹനം ഓടിക്കാം. അടുത്തത് ഹോങ്കോങ്. ഹോങ്കോങ്ങിൽ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് 1 വർഷം വരെ വാഹനം ഓടിക്കാവുന്നതാണ്. മലേഷ്യ. മലേഷ്യയിൽ വാഹനം ഓടിക്കണമെങ്കിൽ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഇംഗ്ലീഷിലോ മലയ് ഭാഷയിലോ ആയിരിക്കണം. ലൈസൻസ് മലേഷ്യയിലെ ഇന്ത്യൻ എംബസി പരിശോധിക്കേണ്ടതുമാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ് ഓഫ് അമേരിക്ക. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിൽ വാഹനം ഓടിക്കുന്നതിന് ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഇംഗ്ലീഷിലായിരിക്കണം. 1 വർഷം വരെ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് വാഹനം ഓടിക്കാം. അടുത്തതായി ഫ്രാൻസ്. ഫ്രാൻസിൽ 1 വർഷം വരെ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് വാഹനം ഓടിക്കാം. എന്നാൽ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഫ്രഞ്ച് ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് ആയിരിക്കണം. അടുത്തതായി സ്പെയിൻ. സ്പെയിനിലും ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് വാഹനം ഓടിക്കാവുന്നതാണ്. വാഹനം റെൻറ്റിനെടുക്കാനും സാധിക്കും. അടുത്തത് ഭൂട്ടാൻ. ഭൂട്ടാനിലും ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് വാഹനം ഓടിക്കാൻ സാധിക്കുന്നതാണ്. അടുത്തത് ഫിൻലാൻഡ്. ഫിൻലാൻഡിൽ 1 വർഷം വരെ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് വാഹനം ഓടിക്കാൻ സാധിക്കും. എന്നാൽ ഹെൽത്ത് ഇൻഷുറൻസ് നിർബന്ധമാണ്. അടുത്തത് മൗറീഷ്യസ്. മൗറീഷ്യസിൽ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് വാഹനം ഓടിക്കാവുന്നത് 1 ദിവസം മാത്രമാണ്. അടുത്തതായി ഇറ്റലി. ഇറ്റലിയിൽ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് വാഹനം ഓടിക്കാം. എന്നാൽ അത് ഇൻ്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റിന് ഒപ്പമായിരിക്കണം. അടുത്തത് അയർലാൻഡ്. യൂറോപ്യൻ യൂണിയനിൽ അല്ലെങ്കിൽ EA ഭാഗമായുള്ള രാജ്യങ്ങളുടെ ലൈസൻസ് ഉപയോഗിച്ച് അയർലാൻഡിൽ വാഹനം ഓടിക്കാം. അടുത്തത് നോർവേ. നോർവേയിൽ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് 3 മാസം വരെ വാഹനം ഓടിക്കാവുന്നതാണ്. അടുത്തത് ഐസ്ലാൻഡ്. ഐസ്ലാൻഡിൽ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് വാഹനം ഓടിക്കാം. ഇംഗ്ലീഷിലുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ആയിരിക്കണമെന്ന് മാത്രം. അടുത്തത് കാനഡ. കാനഡയിലും ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് വാഹനം ഓടിക്കാവുന്നതാണ്. 2 മാസം വരെയാണ് ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് വാഹനം ഓടിക്കാവുന്നത്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.